अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरि बोल। ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതഃ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതഃ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതഃ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 പ്രാവശ്യം അത് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ അപ്രജാപതയ സ്മൃതഃ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതഃ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ പ്രജാപതയ സ്മൃതാഃ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്ര മഹാജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതഃ. ഹരേ കൃഷ്ണ. വിജയനാണു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്ര മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയ സ്മൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവാ മനുപുത്ര മഹൗജസഃ
कला सर्वे हरेरेव स प्रजापतयः स्मृताः। हरे कृष्ण प्रभु जी। हरे कृष्ण। पद्मकुमारी माता जी हरे कृष्ण। हरे कृष्ण प्रभु। ओम हरे नमो कृष्ण। भगवते वासुदेवाय। ऋषयो मनवो देवा मनुपुत्रा महौजस्तः कलाः सर्वे हरेरेव सप्रजापदय स्मृताः। हरे कृष्ण। हरे कृष्ण। भारती माता जी हरे कृष्ण। ഹരേ കൃഷ്ണ. അയ്യോ കിട്ടുന്നില്ലല്ലോ, ആ ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ കിട്ടുന്നില്ല. ഏട്ടൻ ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ. അത് കിട്ടുന്നില്ല. അതെയാ നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും മാതാജിക്ക്. സാറില്ല കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ ശരണ്യ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. അതെന്താ? ऋषयो मनवो देवा मनुपुत्रा महोजसः कला सर्वे हरेरेव सप्रजापतये स्मृतः. हरे कृष्ण. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഇപ്പൊ കാണാവോ? ചൊല്ലിക്കോളൂ മാതാജി. ശരിയായിട്ടുണ്ട്. നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് മാതാജിക്ക് അതുകൊണ്ടാണ്. ഓക്കെ രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. हरे कृष्ण। ओम नमो भगवते वासुदेवाय। ऋषयो मनवो देवा मनुपुत्रा महौजसः कला सर्वे हरेरेव सप्रजापदय स्मृतः। हरे कृष्ण। ഹരേ കൃഷ്ണ. शारदा माता जी, शारदा जी नंबूदिरी माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चൊല്ലിക്കോളൂ माता जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा महौजसः कला सर्वे हरेरेव सप्रजापतयः स्मृतः. हरे कृष्ण. हरे कृष्ण. सती देवी माता जी हरे कृष्ण. हरे हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। ऋषयो मनवो देवा मनुपुत्रा महोजसः कला सर्वे हरेरेव सप्रजापदय स्मृताः. हरे कृष्ण. बिनी माता जी हरे कृष्ण. हरे कृष्ण. चलिए ओम नमो भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा महौजसः कला सर्वे हरेरेव सप्रजापदय स्मृताः. हरे कृष्ण. हरे कृष्ण. वत्सला माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए ओम नमो भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा महौजसाः कला सर्वे हरेरेव सप्रजापदये स्मृताः. हरे कृष्ण. बिंदु माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए ओम नमो भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा मगौजसः कला सर्वे हरेरेव सप्रजापतये स्मृताः. हरे कृष्ण प्रभु जी. हरे कृष्ण. अल्लुंडी माता जी हरे कृष्ण. हरे कृष्ण. चलिए भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा महौजसः कला सर्वे हरेरेव सप्रजापतयः स्मृता. हरे कृष्ण. वत्सला गोपाल माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए ओम नमो भगवते वासुदेवाय. ऋषयो मनवो देवा मनुपुत्रा महौजसः कला सर्वे हरेरेव सप्रजापतयः स्मृतः. हरे कृष्ण.
ഹരേ കൃഷ്ണ. ഭാരതീയ മമതജി, നെറ്റ്വർക്ക് ശരിയായോ? കാണുന്നുണ്ടോ ഇപ്പൊ സ്ക്രീനിൽ? വായിച്ചോളൂ. കിട്ടുന്നില്ല. അതെ, ആ നെറ്റ്വർക്കിന് എന്താ പ്രശ്നമായിരിക്കും മതജി. എന്നാൽ ശരി, കിട്ടുന്നുണ്ട്. ഓക്കെ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഋഷയോ മനവോ ദേവ മനുപുത്ര മഹാജസഃ കലാ സർവേ ഹരേരേവ സ പ്രജാപതയ സ്മൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ പദാനുപദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നോക്കാം. എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഋഷയഃ എല്ലാ ഋഷിമാരും, മാനവ എല്ലാ മനുക്കളും, ദേവഃ എല്ലാ ദേവന്മാരും, മനുപുത്രഃ എല്ലാ മനുവംശജരും, മഹാ ഓജസഃ അതിപ്രബലരായവർ, കലഹ പൂർണ്ണാംശങ്ങളുടെ അംശം, സർവേ സർവതും, ഹരേ ഭഗവാനി ഏവ നിശ്ചയമായും, സ പ്രജാപതയ പ്രജാപതിയോടുകൂടി, സ്മൃത അറിയപ്പെടുന്നു. വിവർത്തനം: സർവ ഋഷിമാരും മനുക്കളും ദേവന്മാരും മനുവംശജരും വിശേഷിച്ചും പ്രബലരായവരെല്ലാം ഭഗവാന്റെ പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങളോ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളോ ആകുന്നു. ഇവരിൽ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. ഭാവാർത്ഥം: താരതമ്യേന ശക്തി കുറഞ്ഞവരെ വിഭൂതികളെന്നും അതിപ്രബലരെ ആവേശ അവതാരങ്ങളെന്നും വിശേഷിപ്പിക്കുന്നു. എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ ഹരി. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഭഗവാന്റെ കുറെ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, മറ്റുള്ള ഋഷിമാരും സർവ ഋഷിമാരും മനുക്കളും ദേവന്മാരും മനുവംശജരും, പിന്നെ എന്താണ്, അവരെല്ലാം തന്നെ വിശേഷം അതിപ്രബലരായവരെല്ലാം ഭഗവാന്റെ പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങളോ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളോ ആകുന്നു എന്ന് പറയുന്നു. ഇവർ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. അപ്പൊ എല്ലാവരും നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത് അല്ലെ. ആ ഭഗവാൻ തന്നെ പറയുന്നത് അഹം ആദിർഹി ദേവാനം, എല്ലാ ദേവന്മാരുടെയും എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എവിടെയാണ്? നിയന്താവാരാണ്? ഭഗവാനാണ് അല്ലെ. ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ നാരായണോപനിഷത്തിൽ നിന്നുള്ള ഒരു ശ്ലോകം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതിൽ പറയുന്നത് നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് അഷ്ടവസവോ ജായന്തി, നാരായണാത് ഏകാദശ രുദ്ര ജായന്തി, നാരായണാത് ദ്വാദശ ആദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്നും പ്രജാപതികളും ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്നും അഷ്ടവസുക്കൾ 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണ്. ഇവിടെ നാരായണ ഉപനിഷത്തിലെ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എല്ലാവരും അല്ലെ, ബ്രഹ്മാവും പ്രജാപതികളും അഷ്ടവസുക്കളും അല്ലെ, 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാം എവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്? നാരായണിൽ നിന്ന് അല്ലെ. അപ്പൊ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഒരു വിസ്തരണമാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ എല്ലാറ്റിന്റെയും പ്രഭവ കേന്ദ്രം, എല്ലാറ്റിന്റെയും മൂലസ്ഥാനം അല്ലെ, എല്ലാറ്റിന്റെയും നിയന്താവ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ.
എല്ലാം നമ്മൾ ആ ഭഗവത്ഗീത തന്നെ വിഭൂതി യോഗത്തിൽ ഓരോരോ വിഭൂതികളെ കുറിച്ചും പറയാനുണ്ടായി അല്ലെ. എല്ലാം അതൊക്കെ എന്താണ്? വിഭൂതികൾ, ആ ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാന്റെ ആ വിഭൂതിയാണെന്ന് പറഞ്ഞത്. അതാണ് ഇവിടെ പറയുന്നത്, താരതമ്യേന ശക്തി കുറഞ്ഞവരെ വിഭൂതികളെന്നും അതിപ്രബലരെ ആവേശാവതാരങ്ങളെന്നും. അപ്പൊ വിഭൂതികൾ എന്ന് പറയുന്നത് ഒരു ആത്മാവിന് ഭഗവാന്റെ ശക്തിയൊക്കെ കൊടുത്തിട്ട് എന്തിനാണോ ആ പ്രത്യേക ലീലകൾ ചെയ്യാനായിട്ട് നിയോഗിക്കുന്നു അല്ലെ. മറ്റോ നമ്മൾ നേരത്തെ പഠിച്ചു ശക്തി ആവേശ അവതാരങ്ങൾ അല്ലെ. അതില് ഭഗവാൻ തന്നെ വരുന്നതാണ് ആവേശ അവതാരങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നത് അല്ലെ. വിഭൂതികൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആത്മാവിന് ഭഗവാന്റെ ശക്തികളൊക്കെ കൊടുത്തിട്ട് ആ ഓരോ ലീലകൾക്ക് വേണ്ടി അവരെ നിയോഗിക്കുന്നു. അപ്പൊ ഇവിടെ എല്ലാറ്റിന്റെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് ആ നാരായണ ഉപനിഷത്ത് എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ പഠിച്ചു അല്ലെ. ഭഗവാനിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും ആദ്യത്തെ വിസ്തരണമായിട്ട് ബലരാമൻ ഉണ്ടാവുന്നു അല്ലെ. ബലരാമനിൽ നിന്നും സംകൃഷ്ണ, പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ അല്ലെ. പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, സംകൃഷ്ണ, ഇങ്ങനെ 4 വിസ്തരണങ്ങൾ, ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവുന്ന അല്ലെ. ചതുർവിസ്തരണങ്ങൾ. ആ ചതുർവ്യൂഹത്തിൽ നിന്നാണ് പിന്നീട് പിന്നീട് അതിൽ നിന്ന് നാരായണൻ ഉണ്ടാവുന്നു അല്ലെ. പിന്നീട് അതിൽ നിന്നും വീണ്ടും ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവുന്നു. പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, മഹാസംഘർഷണ അല്ലെ. ആ മഹാസംഘർഷണിൽ നിന്നാണ് പിന്നീട് വരുന്ന അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ എല്ലാറ്റിന്റെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്, എല്ലാറ്റിന്റെയും നിയന്താവ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ നേരത്തെ കുറെ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യുന്ന 22 അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. അതിൽ പെടാത്ത കുറച്ച് 15ഓളം അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു. പിന്നെ ഗുപ്താവതാരമായിട്ട് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ളത് അല്ലെ. അതിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. നമുക്ക് ഇന്ന് വേറെയും കൂടി വിശേഷണങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്ത് വരുന്ന ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ശ്രീമദ് ഭാഗവത്തിലെ ശ്ലോകം ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മുടെ ആ ഗുരു പരമ്പരയിൽ വരുന്ന ആചാര്യനാണ് ശ്രീല ബലദേവ വിദ്യാഭൂഷൺ. അദ്ദേഹത്തിൻ്റെ ഡിസപ്പറൻസ് ഡേ ആണ്. തിരുവപ്പാവദിനം ഭഗവാനിലേക്ക് തിരിച്ചുപോയ ആ ദിനമാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ആ പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ ആ ആചാര്യനെ കുറിച്ച് ഓർക്കുകയും ആ ആചാര്യൻ്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ ആ അവരുടെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നു പറയുന്നത്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം ആ ആചാര്യനോട്, ബലദേവ വിദ്യാഭൂഷൺ എന്ന ആചാര്യനോട്. നമുക്ക് ശ്രീമദ് ഭാഗവതം എടുത്തു കഴിഞ്ഞാൽ ശ്രീമദ് ഭഗവത്ഗീതയിൽ നമുക്കൊരു പേജ് തന്നെ പ്രഭുപാദര് കൊടുത്തിട്ടുണ്ട്. ഒരു പേജ് നമുക്കിവിടെ കാണാം. ഇങ്ങനെ ഒരു പേജ് ഇവിടെ കാണാം. ഭഗവത്ഗീതയുടെ ഫ്രണ്ടിലായിട്ടൊരു പേജ്. എന്താണ് അതിൽ എഴുതിയിട്ടുള്ളത്? സമർപ്പണം. വേദാന്ത സൂത്രത്തിന് മനോഹരമായ ഗോവിന്ദ ഭാഷ്യം എന്ന വ്യാഖ്യാനം വിരചിച്ച ശ്രീല ബലദേവ വിദ്യാഭൂഷണി. ഇപ്പൊ ബലദേവ വിദ്യാഭൂഷണന് ഈ ശ്രീമദ് ഭഗവത്ഗീത പ്രഭുപാദരെ സമർപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പരമ്പരയിലെ പ്രധാനപ്പെട്ട ആചാര്യനാണ്. നമുക്ക് അതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രീല ബലദേവ വിദ്യാഭൂഷൺ 18ാം നൂറ്റാണ്ടിലെ ഒഡീഷയിലാണ് ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വ്യാകരണം, കാവ്യസാഹിത്യം, അലങ്കാരശാസ്ത്രം, തർക്കശാസ്ത്രം ആദിയായവയുടെ പഠനം പൂർത്തിയാക്കി തീർത്ഥാടനത്തിനായി യാത്ര തിരിച്ചു. അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ ശ്രീ രസികാനന്ദ ദേവരുടെ മുതിർന്ന ശിഷ്യനായ ശ്രീ രാധാ ദാമോദര ദേവ ഗോസ്വാമിയെ കണ്ടുമുട്ടി. അദ്ദേഹവുമായി തത്വശാസ്ത്രം ചർച്ച ചെയ്തു.
രാധാദാമോദര ദേവർ ഗൗഡീയ വൈഷ്ണവ തത്വശാസ്ത്രത്തിന്റെ രത്നചുരുക്കം ശ്രീ ചൈതന്യ മഹാപ്രഭു വ്യാഖ്യാനിച്ച് അതേ പ്രകാരം വിശദീകരിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ പരിമിതികളില്ലാത്ത കരുണയെക്കുറിച്ച് പര്യാലോചിക്കുവാൻ വേണ്ടി അപേക്ഷിച്ചു. വളരെ കുറഞ്ഞ കാലയളവിൽ അദ്ദേഹം ഗൗഡീയ വൈഷ്ണവ തത്വശാസ്ത്രത്തിൽ നിപുണനായി. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറുടെ ശിക്ഷണത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനായി അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോയി. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അദ്ദേഹത്തിന് അചിന്ത്യ ഭേദ അഭേദ തത്വത്തെക്കുറിച്ച് ശിക്ഷണം നൽകി. ചൈതന്യ മഹാപ്രഭുവാണ് ഈ അചിന്ത്യ ഭേദ അഭേദ തത്വത്തെക്കുറിച്ചിട്ട് നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. എന്താണ് ആ അദ്വൈത, നമ്മൾ ശങ്കരാചാര്യരുടെ അദ്വൈത ഫിലോസഫി നമ്മൾ പഠിച്ചല്ലേ. ഭഗവാനും നമ്മളും ഒന്നാണെന്ന് പറയുന്നത് അല്ലെ. അപ്പോ പിന്നെന്താണ് മധ്വാചാര്യ ദ്വൈത ഫിലോസഫി അല്ലെ. നമ്മളും ഭഗവാനും രണ്ടും രണ്ടാണ് അല്ലെ. ആത്മാവും പരമാത്മാവുമാണ് രണ്ടും രണ്ടാണ് എന്നും പഠിപ്പിച്ചു തന്നല്ലേ. അപ്പൊ ഇതിനെ ചൈതന്യ മഹാപ്രഭു കുറച്ചുകൂടി ലളിതമാക്കിയിട്ട് നമുക്കൊക്കെ പറഞ്ഞു തന്നു. എന്താണ് ഒരേ സമയം നമ്മള് ഭഗവാനുമായിട്ട് ഒന്നാണ് താനും, എന്നാൽ അതേസമയം രണ്ടും നമ്മളും ഭഗവാൻ രണ്ടും രണ്ടാണ്. എന്താണ് അദ്വൈതമാണ് ദ്വൈതമാണ്. എന്താണ് നമ്മളും ഭഗവാനും ഗുണത്തിൽ ഒരുപോലെയാണ് അല്ലെ. ആ ക്വാളിറ്റിയിൽ ഒരുപോലെയാണ്, എന്നാൽ അളവിൽ വ്യത്യാസമുണ്ട് അല്ലെ. ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഭഗവാൻ എന്താണ് അൺലിമിറ്റഡ് ആണ് അല്ലെ. ഭഗവാന്റെ പരിപൂർണ സ്വാതന്ത്ര്യമാണ് അല്ലെ. എന്നാൽ നമുക്ക് അല്പമായിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ അല്ലെ. നമ്മൾ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് അല്ലെ. അപ്പോ അതിനെ കുറിച്ചിട്ട് ഉദാഹരണമായിട്ട് പറയുന്നത് നദിയിലെ കടലിലെ സമുദ്രത്തിലെ ജലം അല്ലെ. സമുദ്രത്തിലെ ജലത്തിന് ഉപ്പുരസമാണ്. അപ്പോ അത് നമ്മുടെ കയ്യിൽ അല്പം എടുത്തിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതിനും ഉപ്പുരസമാണ് അല്ലെ. അപ്പോൾ അത് ഗുണത്തിൽ ഒരുപോലെയാണ്. അതിന് സമുദ്രത്തിലെ ജലവും ഉപ്പുരസമാണ്. നമ്മുടെ കയ്യിൽ ശേഖരിച്ചിട്ടുള്ള അല്പം ഒരു ഡ്രോപ്സ് ജലം അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും ഉപ്പുരസമാണ് അല്ലെ. എന്നാൽ അത് അളവിൽ വ്യത്യാസമാണ്. നമ്മുടെ കയ്യിലുള്ളത് സമുദ്രമാവോ ഇല്ല അല്ലെ. ഒരിക്കലും സമുദ്രമാവില്ല. അത് ഒരു പരിമിതമായിട്ടുള്ളതാ, കുറച്ചേ ഉള്ളൂ അല്ലെ. എന്നാല് സമുദ്രം എന്ന് പറയുന്നത് വിശാലമാണ് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാനും നമ്മളും തമ്മിൽ ഗുണത്തിൽ ഒരുപോലെയാണ്, എന്നാലേ അളവിൽ വ്യത്യാസമുണ്ട് അല്ലെ. ക്വാളിറ്റി ഒരുപോലെയാണെങ്കിലും ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് ചൈതന്യ മഹാപ്രഭു അചിന്ത്യ ഭേദ അഭേദ തത്വമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ബലദേവ വിദ്യാഭൂഷണെ അതിനെക്കുറിച്ചുള്ള ശിക്ഷണങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി. ഒരു നാൾ ഒരു ലീലയെ കുറിച്ച് പറയുന്നു ബലദേവ വിദ്യാഭൂഷണരുടെ. ഒരു നാൾ ജയ്പൂരിലെ രാജകീയ കോടതിയിൽ ഗൗഡീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് രാമാനുജ സമ്പ്രദായത്തിലുള്ളവർ ഒരു തർക്കം ആരംഭിച്ചു. വൈദിക ധർമ്മത്തിന്റെ പ്രധാനപ്പെട്ടതും വെളിവാക്കപ്പെട്ടതുമായ ശാസ്ത്രമായ വേദാന്ത സൂത്രത്തിന് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഭാഷ്യമില്ല, വ്യാഖ്യാനമില്ല എന്ന് അവർ രാജാവിനെ അറിയിച്ചു. അതിനാൽ അവർക്ക് സിദ്ധാന്തമോ ശരിയായ സമ്പ്രദായമോ ഇല്ല. പരിണിത ഫലമായി അവർ ഗോപിനാഥ വിഗ്രഹങ്ങളുടെ സേവകൾ ഉപേക്ഷിക്കണം, എന്നിട്ട് വിശ്വാസയോഗ്യമായ യഥാർത്ഥ സമ്പ്രദായത്തിൽ നിന്നും വന്നിട്ടുള്ളവർക്ക് അത് ചുമതലപ്പെടുത്തണം. ആ സമയത്ത് ജയ്പൂരിലെ രാജാവ് ഗൗഡീയ സമ്പ്രദായം പിന്തുടരുന്ന ആളായിരുന്നു. ഗൗഡീയ സമ്പ്രദായത്തിൽ വേദാന്തത്തിന് യഥാർത്ഥത്തിൽ ഭാഷ്യമുണ്ട് എന്ന് അറിയുന്നതിനായി അദ്ദേഹം ഉടനെ തന്നെ ഈ വാഗ്വാദ വിഷയത്തിൽ സന്ദേശം വൃന്ദാവനത്തിലുള്ള വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിനെ തന്റെ ദൂതന്റെ കൈവശം കൊടുത്തയച്ചു. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെ രാമാനുജ സമ്പ്രദായത്തിലുള്ള പണ്ഡിതരുടെ തൃപ്തികരമായ സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി ഉടൻ തന്നെ ജയ്പൂരിലേക്ക് കൊടുത്തു വയ്ക്കുവാൻ വേണ്ടി രാജാവ് ആഗ്രഹിച്ചു. അപ്പൊ ഇവിടെ എന്താണ് പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അവരെ ഓരോരോ സമ്പ്രദായങ്ങളിലുള്ളവരും അവരെ കൂടുതൽ അറിവ് നേടുന്നതിനും അതിനൊക്കെ ആയിട്ട് തമ്മില് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ രാജസ്ഥാനിൽ ജയ്പൂരിലുള്ള രാജാവ് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ പെടുന്നതായിരുന്നു. അപ്പോൾ രാമാനുജ സമ്പ്രദായത്തിലുള്ള അവർ പറയുകയുണ്ടായി, നിങ്ങൾക്ക് എന്താണ് ആ വേദാന്ത സൂത്രത്തിന് ഭാഷ്യം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഷ്യമില്ല, വ്യാഖ്യാനമില്ല, വൈഷ്ണവ സമ്പ്രദായത്തില് ഇല്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ അതിന് രാജാവും ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ രാജാവിന് അതിന് ശരിയായ മറുപടി കൊടുക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഗുരു ബലദേവ വിദ്യാഭൂഷണരുടെ ഗുരുവായിട്ടുള്ള ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിനെ അറിയിക്കുകയുണ്ടായി. ആ സമയത്ത് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വൃദ്ധനും വളരെ ബലഹീനനുമായിരുന്നു. അദ്ദേഹത്തിന് ജയ്പൂരിലേക്കുള്ള ക്ലേശാവഹമായ യാത്ര അസാധ്യമായിരുന്നതിനാൽ തന്റെ ശിഷ്യനും വിദ്യാർത്ഥിയുമായ ശ്രീല ബലദേവരെ തനിക്ക് പകരം ജയ്പൂരിലേക്ക് അയച്ചു.
സുപ്രധാനമായ സകല ഗ്രന്ഥങ്ങളിലും വിദഗ്ധനായ ഒരു പണ്ഡിതനായിരുന്നു ബലദേവർ. രാമാനുജ സമ്പ്രദായത്തിൽ നിന്നുള്ള ഒരു വലിയ കൂട്ടം പണ്ഡിതന്മാരുടെ നടുക്ക് വെച്ച് പണ്ഡിതോചിതമായ വാദപ്രതിവാദത്തിൽ തന്നോടൊപ്പം വാഗ്വാദത്തിൽ ഏർപ്പെടാൻ അദ്ദേഹം എല്ലാവരെയും വെല്ലുവിളിച്ചു. രാമാനുജ സമ്പ്രദായത്തിൽ നിന്നുള്ളവരുമായി ഗംഭീരമായ ആരവത്തോടെ നീണ്ടതും കഠിനവുമായ ഒരു തർക്ക പരമ്പര നടന്നു. എന്നിട്ടും ഒരാൾക്ക് പോലും അദ്ദേഹത്തിന്റെ നിർണായകമായ പ്രസ്താവനകൾക്കും തീക്ഷ്ണമായ പാണ്ഡിത്യത്തിനും കുശാഗ്ര ബുദ്ധിക്കും മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഗൗഡീയ സമ്പ്രദായത്തിലെ സ്ഥാപക ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവത്തെ വേദാന്തത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭാഷ്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ബലദേവർ വാദിച്ചു. ഭാഷ്യാണാം ബ്രഹ്മസൂത്രാണാം, വേദാന്തത്തിന്റെ സ്വാഭാവികമായ ഭാഷ്യം എന്ന് ഭാഗവതം തന്നെ അവകാശപ്പെടുന്നുണ്ട്. ജീവഗോസ്വാമിയുടെ ഷഡ്സന്ദർഭത്തെ അടിസ്ഥാനമാക്കി ഉള്ള പ്രമാണത്തിൽ നിന്ന് ഇത് വീണ്ടും സ്ഥിരീകരിക്കുന്നു. അതിനാൽ ഗൗഡീയ സമ്പ്രദായം ശ്രീമദ് ഭാഗവതത്തെ വേദാന്തത്തിന്റെ പ്രഥമമായ ഭാഷ്യമായി അംഗീകരിക്കുകയും വേറെ ഭാഷ്യത്തിന്റെ ആവശ്യകത ഇല്ല എന്ന് വിവക്ഷിക്കുകയും ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ രാമാനുജ സമ്പ്രദായത്തിൽ നിന്നുള്ള പണ്ഡിതർ ആക്രോശിച്ചു. ഇതിനു ഭാഷ്യമില്ല എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. ഇവരുടെ കൈവശം ഭാഷ്യമില്ല, വേറെ നിവൃത്തിയില്ലാത്തതിനാൽ കുറച്ച് ദിവസങ്ങൾക്കകം വേദാന്ത സൂത്രത്തിന്റെ ഗൗഡീയ ഭാഷ്യം അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് ശ്രീല ബലദേവർ അവരോട് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ ഒരു വസ്തു നിലനിൽക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് പണ്ഡിതന്മാർ ആശ്ചര്യചകിതരായി. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തന്ത്രമായിരിക്കും എന്നവർ സംശയിച്ചു. എന്നാൽ തൽക്കാലം അവർ മൗനം പാലിച്ചു. അസ്വസ്ഥമായ മനസ്സോടെ ശ്രീല ബലദേവർ ശ്രീ രൂപഗോസ്വാമിയുടെ വിഗ്രഹമായ ശ്രീ രാധാഗോവിന്ദന്റെ ക്ഷേത്രത്തിലേക്ക് പോയി. വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചതിനു ശേഷം നടന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ അറിയിച്ചു. ആ രാത്രി സ്വപ്നത്തിൽ ശ്രീ ഗോവിന്ദൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ആ ഭാഷ്യം രചിക്കണം. ഭാഷ്യം വ്യക്തിപരമായി ഞാൻ തന്നെ അംഗീകരിക്കുന്നതാണ്. ഇതിൽ ആർക്കും ഒരു തെറ്റും കണ്ടെത്താനാവില്ല. ഈ സ്വപ്നം കണ്ടതോടെ ബലദേവർ ആനന്ദത്തിൽ ആറാടി. അദ്ദേഹത്തിന് പൂർണ്ണമായ മനഃശക്തി ലഭിച്ചു. ഏറ്റെടുത്ത ചുമതലക്കായി തയ്യാറായി. അതിനുശേഷം അദ്ദേഹം ഗോവിന്ദന്റെ പാദകമലങ്ങൾ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഷ്യം എഴുതാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കകം ഇത് പൂർത്തിയായി. ഈ ഭാഷ്യം പിന്നീട് വേദാന്ത വ്യാഖ്യാനത്തിന്റെ ഗോവിന്ദ ഭാഷ്യം എന്നറിയപ്പെടുന്നു. ഇവിടെ അവര് ശ്രീമദ് ഭാഗവത്തെ ആ വേദാന്ത സൂത്രത്തിന്റെ ഭാഷ്യമായിട്ട് അവര് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ തയ്യാറായില്ല അല്ലെ. അതിന്റെ തെളിവുകളും ഇതൊക്കെ ചോദിക്കുകയുണ്ടായി അല്ലെ. എന്നാല് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭുവാണ് പറഞ്ഞിട്ടുള്ളത് വേദാന്ത സൂത്രത്തിന്റെ ഭാഷ്യമാണ് അല്ലെ. എല്ലാറ്റിന്റെയും സത്താണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിന്റെ ആരംഭത്തിലൊക്കെ പഠിച്ചു. എല്ലാറ്റിന്റെയും സത്താണ്. എല്ലാ വേദങ്ങളുടെയും പുരാണങ്ങളുടെ ഇതിഹാസങ്ങളുടെയും എല്ലാറ്റിന്റെയും സത്താണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ അവരുടെ മുന്നിൽ ആ ചർച്ചയില് ഇവിടെ അങ്ങനെ ഒരു ഗ്രന്ഥം തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ബലദേവർ അവിടെ ആ രാജാവിനെയൊക്കെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെ പറയുകയുണ്ടായി. അതിനാൽ ഉടൻ തന്നെ എത്തിക്കാമെന്നുള്ള ഒരു വാക്ക് കൊടുക്കുകയുണ്ടായി അല്ലെ. എന്നാൽ എവിടെ നിന്നാണ് എത്തിക്കേണ്ടത്? അങ്ങനെ അവിടെ വൃന്ദാവനത്തിലുള്ള ശ്രീ രാധാഗോവിന്ദ്ജിയോട് പ്രാർത്ഥിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അതാണ് ഗോവിന്ദ ഭാഷ്യം എന്ന് പറയുന്നത്. ആ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അതിനെ കുറിച്ചിട്ട്. അതങ്ങനെ എഴുതാനായിട്ട് തുടങ്ങി. അതാണ് ഗോവിന്ദ ഭാഷ്യം എന്ന പേരിൽ അറിയുന്നത്. എന്താണ്? ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തു. ഗോവിന്ദ ഭാഷ്യം പ്രസിദ്ധീകരിച്ചതിന് ശേഷം അതിന്റെ അനുബന്ധത്തിൽ ശ്രീ ബലദേവർ ഇങ്ങനെ എഴുതി ചേർത്തു: വിദ്യാരൂപം ഭൂഷണം യേ പ്രദയേഗതിം നിത്യേ തേനയോ മമുദരഃ ശ്രീ ഗോവിന്ദ സ്വപ്ന നിർദ്ദിഷ്ട ഭാഷ്യേ രാധാനുബന്ധ രംഗഃ സ ജിയത്. എല്ലാ മഹത്വങ്ങളും ശ്രീ ഗോവിന്ദനിൽ ചേരട്ടെ. അദ്ദേഹത്തിന്റെ കരുണയാൽ എൻ്റെ സ്വപ്നത്തിലൂടെ ഈ ഭാഷ്യം അദ്ദേഹം എനിക്ക് വെളിപ്പെടുത്തി തന്നു. അദ്ദേഹം വെളിപ്പെടുത്തി തന്ന ഈ ഭാഷ്യം പ്രത്യേകിച്ച് എല്ലാ മഹാപണ്ഡിതരും അഭിനന്ദിച്ചു. ഇതിന്റെ ഫലമായാണ് എനിക്ക് വിദ്യാഭൂഷൺ എന്ന പേര് നൽകപ്പെട്ടത്. ശ്രീ ഗോവിന്ദനാണ് എല്ലാ ബഹുമതിക്കും അർഹതപ്പെട്ടിരിക്കുന്നത്. ശ്രീ രാധികയുടെ ഏറ്റവും പ്രിയപ്പെട്ട ജീവനും ആത്മാവുമായ ശ്രീ ഗോവിന്ദന് എല്ലാ വിജയങ്ങളും ഭവിക്കട്ടെ.
ബലദേവ വിദ്യാഭൂഷൺ എന്ന് പറയുന്നത് അല്ലെ, വിദ്യ ഭൂഷണമായിട്ടുള്ളവര്, ആഭരണമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിൽ അല്ലെ, അങ്ങനെ ഒരു പട്ടം തന്നെ നൽകിയിട്ടുണ്ടായി ആ രാജാവും ആ സദസ്സിലുള്ളവരും ഒക്കെ ആ ബലദേവർക്ക് വിദ്യാഭൂഷൺ, എന്താണ് വിദ്യ അലങ്കാരമായിട്ടുള്ള ആഭരണമായിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ. ഗോവിന്ദഭാഷം കയ്യിലെടുത്ത് ബലദേവർ രാജസദസ്സിലെത്തി. അവിടെ പണ്ഡിതന്മാരെല്ലാം അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം അവർക്ക് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാം നിശബ്ദരായി പോയി. ഗൗഡീയ സമ്പ്രദായം വിജയിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടു. രാജാവും ഗൗഡീയ വൈഷ്ണവരെ ഏവരും ആനന്ദ തുന്തിലായി. ആ സമയം അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ മഹനീയമായ പാണ്ഡിത്യത്തിന്റെ ബഹുമാനാർത്ഥം പണ്ഡിതന്മാർ ശ്രീ ബലദേവന് വിദ്യാഭൂഷണം അല്ലെങ്കിൽ അറിവ് ആഭരണമായിട്ടുള്ളവൻ എന്ന നാമം നൽകി. ശക കാലഘട്ടത്തിലെ 1628 വർഷമായിരുന്നു അത്. ആ ദിവസം മുതൽ വേദാന്ത സൂത്രത്തിന്റെ അത്ഭുതാവഹമായ ഭാഷ്യത്തിന് ആത്യന്തികമായ ഉത്തരവാദിയായ ഗൗഡീയ വൈഷ്ണവരുടെ വാത്സല്യഭാജന വിഗ്രഹമായ ശ്രീ ഗോവിന്ദന്റെ ആരതിക്ക് എല്ലാവരും തന്നെ പങ്കെടുക്കണമെന്ന് രാജാവ് ഉത്തരവിട്ടു. രാമാനുജ പണ്ഡിതന്മാർ ശ്രീ ബലദേവ വിദ്യാഭൂഷണത്തിന്റെ സ്വാധീനത്തിൽ വീണ് അദ്ദേഹത്തെ അവരുടെ ആചാര്യനായി സ്വീകരിച്ചു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാവാൻ ആഗ്രഹിച്ചു. 4 സമ്പ്രദായത്തിൽ വെച്ച് ശ്രീ സമ്പ്രദായം ഒരു അംഗീകരിക്കപ്പെട്ട സമ്പ്രദായമാണ്. അവിടെ ഭഗവാനോടുള്ള സേവാ മനോഭാവം ഏറ്റവും നല്ല ധാർമ്മിക രീതിയാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ടെന്ന് വിശദീകരിച്ചുകൊണ്ട് വളരെ വിനയത്തോടുകൂടി ബലദേവ വിദ്യാഭൂഷണർ ആ അപേക്ഷ നിരസിച്ചു. ഗൗഡീയ സമ്പ്രദായത്തിലെ വീക്ഷണങ്ങളെ ഉയർത്തിപ്പിടിക്കുക വഴി അദ്ദേഹം ശ്രീ സമ്പ്രദായത്തിന് യാതൊരു അനാദരവും കാണിച്ചില്ല. ശ്രീ സമ്പ്രദായത്തെ അപമാനിക്കുന്നത് ഏറ്റവും വലിയ അപരാധമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ വിജയത്തിന്റെ സന്ദേശവുമായി ശ്രീപാദ ബലദേവ വിദ്യാഭൂഷണർ ജയ്പൂരിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ മടക്കയാത്രയിൽ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂരുടെ പാദകമലങ്ങളിൽ സ്വയം സമർപ്പിതനായി. ഈ വാർത്ത അദ്ദേഹത്തെ അറിയിച്ചു. സന്ദർശകരായ എല്ലാ വൈഷ്ണവരും വൃന്ദാവനവാസികളും ഹർഷപുളകിതരായി. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അദ്ദേഹത്തിന്റെ അനുഗ്രഹ ആശിസ്സുകൾ ബലദേവ വിദ്യാഭൂഷണരുടെ മേൽ വർഷിച്ചു. നമുക്ക് ഈ ലീലയിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? ഭഗവാൻ അല്ലെ, ഭഗവാൻ പറയുന്നു നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ലെന്നല്ലേ. ആ ഭഗവാൻ ആ ആപത് ഘട്ടത്തിൽ അത്രയും അവർ എന്താണ് വേണ്ടത്? ഇതൊരു വെറും വാഗ്വാദമല്ല. ഇതിന് വേദാന്ത സൂത്രത്തിന് ഭാഷ്യമില്ല എന്ന് സമ്മതിച്ചു കഴിഞ്ഞാല് അവരെ ആരാധിച്ചിരുന്ന ശ്രീ വൃന്ദാവനത്തിലുള്ള ശ്രീ രാധാ ഗോവിന്ദ്, പിന്നെ ശ്രീ രാധാ മദൻ മോഹൻ, ഇവരെയൊക്കെ തിരിച്ച് ആ രാമാനുജ സമ്പ്രദായത്തിലുള്ളവർക്ക് കൊടുക്കണം. അപ്പോ അവര് 4 പരമ്പരയിൽ പെടുന്നവർ തന്നെയാണ്. നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം, ഇങ്ങനെ 4 പരമ്പരകളാണുള്ളത് അല്ലെ. എന്നാൽ ശ്രീ സമ്പ്രദായത്തിൽ എന്താണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെയും ലക്ഷ്മി നാരായണന്മാരെയാണ് പൂജിക്കുന്നത്. അവരെ അതിനും ഉയർന്ന പടിയായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള രാധാകൃഷ്ണന്മാരുടെ ആ സ്റ്റേജിലേക്ക് അവരെത്തിയിട്ടില്ല. അവര് നാരായണനാണ് എല്ലാം എന്ന് വിശ്വസിച്ച് ലക്ഷ്മി നാരായണന്മാരെ പൂജിക്കുന്നതാണ് അല്ലെ. നാരായണൻ ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ, ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് നമ്മൾ പഠിച്ചു. എന്നാൽ അതിലും ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് രാധാകൃഷ്ണ പ്രേമം അല്ലെ. രാധാകൃഷ്ണനെ ആരാധിക്കുക, ഭജിക്കുക എന്നുള്ളത് അത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് അല്ലെ. വിഷ്ണു ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ, എന്നാല് ആ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. അതില് വിഷ്ണുവിന് 60 ഗുണങ്ങളും അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാന് 64 ഗുണങ്ങളും പറയുന്നു അല്ലെ. അപ്പോ അതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുന്നു, നമ്മള് ഒരു കുട്ടി, അദ്ദേഹത്തിന്റെ പിതാവ് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അപ്പോൾ ആ സ്കൂളിൽ തന്നെയാണ് കുട്ടിയും പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടി സ്കൂളിൽ എത്തിക്കഴിഞ്ഞാല് ആ പിതാവ് എങ്ങനെയാണോ പെരുമാറുന്നത്, വീട്ടിലെ പോലെ എടുത്ത് ആ ഓഫീസ് റൂമിൽ പോയി കഴിഞ്ഞാൽ അവിടെ എടുത്ത് മടിയിലൊക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം, ആ കുട്ടിയുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യാം? ഇല്ല അല്ലെ. അവിടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള രീതിയിലാണല്ലേ. എന്നാൽ വീട്ടിലെത്തി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കൂടെ കളിക്കും അല്ലെ, ആ കുട്ടി പറയുന്നതൊക്കെ കേൾക്കും, ആ കുട്ടിക്ക് വേണ്ടി പാട്ട് പാടി കൊടുക്കും, കഥ പറഞ്ഞു കൊടുക്കും, ഇതൊക്കെ ചെയ്യും അല്ലെ. അപ്പോൾ അതാണ് വ്യത്യാസം. അപ്പോൾ ഭഗവാന്റെ അതുപോലെ തന്നെ ആ വൈകുണ്ഠത്തിലെ ഐശ്വര്യ ഇതിലാ ഉള്ളത്, ഐശ്വര്യ ഫോമിലാ ഉള്ളത്. എന്നാൽ ഗോലോക വൃന്ദാവനത്തിലെ അല്ലെ മാധുര്യ എല്ലാ ഭാവത്തിലും നമുക്ക് സമീപിക്കാം അല്ലെ. ശാന്തം, ദാസ്യം, സാഖ്യം അല്ലെ, വാത്സല്യം, മാധുര്യം, ഇങ്ങനെയുള്ള രസങ്ങളിലൊക്കെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റും, ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ
അവർക്ക് ആ രാധാ ഗോവിന്ദനെയും രാധാ ഗോപാലിനെയും രാധാമാധവനെയും ഇവരെയൊന്നും വിട്ടുകൊടുക്കാൻ അവർക്ക് മനസ്സിലായിരുന്നു അല്ലെ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, സമ്മതിച്ചത്. കയ്യില് ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടൊന്നല്ല പറഞ്ഞത്, ഞാൻ അത് ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഭഗവാൻ ഭക്തന്മാരെ ഒരിക്കലും എന്താണ് വിഷമങ്ങളൊന്നും വരുത്തില്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു, നമ്മ ഈ ഭക്തപ്രണശതി അത് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചത്, ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് ആ ഭാഷ്യം പറഞ്ഞു കൊടുത്ത് അത് അംഗീകരിച്ചു കൊടുത്തല്ലേ. ഇനി വേറെ ആരും അംഗീകരിക്കേണ്ടതായിട്ടില്ല എന്ന്. അതാണ് ഗോവിന്ദ ഭാഷ്യം. ഇന്ന് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ കി ജയ്. വേറൊരു വിശേഷ ദിവസം കൂടിയാണ് ഗംഗാമാതാ ഗോസ്വാമിനി എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തിയെ കുറിച്ചിട്ടും പറയുന്നു. ഞാൻ വേഗത്തിൽ പോവാം, വേറൊരു ഇപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ് നടക്കേണ്ടതുണ്ട്, അതുകൊണ്ട് വേഗത്തിൽ ഞാൻ വായിച്ചിട്ട് പോവാം. രാജസ്ഥാൻ ജില്ലയിലെ ഇപ്പോൾ ബംഗ്ലാദേശിൽ ബുന്ദിയിലെ രാജാവ് നരേശ് നാരായണന്റെ ഏക മകളായിരുന്നു ഗംഗാമാതാ ഗോസ്വാമിനി. അപ്പോൾ അവരുടെ അവതാര ദിനമാണ് ഇന്ന്. കുട്ടിക്കാലത്ത് അവരെ സച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഭക്തിനിഷ്ഠമായ ഗുണവിശേഷം അവർക്കുണ്ടായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സച്ചി വ്യാകരണം, കാവ്യം, വിവിധ വേദഗ്രന്ഥങ്ങൾ എന്നിവയിൽ നിപുണനായി. സച്ചി വളർന്നപ്പോൾ അവളുടെ സൗന്ദര്യവും കൃപയും എല്ലാവരെയും ആകർഷിച്ചു. എന്നിരുന്നാലും സുന്ദരനോ സമ്പന്നോ ആയ ഏത് പുരുഷനോടും ഒരു ആകർഷണവും സച്ചിക്ക് തോന്നിയില്ല. അവരുടെ ഹൃദയം പൂർണ്ണമായും മദനഗോപാലിൻ്റെതായിരുന്നു. അവരുടെ വിവാഹത്തെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ താൻ ഒരിക്കലും ഒരു മർത്യനെ വിവാഹം കഴിക്കില്ലെന്ന് സച്ചിര അവരോട് പറഞ്ഞു. മകളുടെ തീരുമാനത്തിൽ രാജാവും രാജ്ഞിയും അസ്വസ്ഥരായി. ആ ദുഃഖത്തിൽ ഇരുവർക്കും ജീവഹാനിയും സംഭവിച്ചു. രാജഭരണത്തിന്റെ ഉത്തരവാദിത്തം സച്ചിയുടെ ചുമലിലായി. കുറച്ചുകാലം അവർ രാജകീയ ചുമതലകൾ നിർവഹിച്ചു. എന്നാൽ അല്പകാലത്തിന് ശേഷം അവർ ഒരു തീർത്ഥയാത്ര പുറപ്പെട്ടു. രാജകീയ ഭരണത്തിന്റെ ചുമതല അവർ ബന്ധുക്കളെ ഏൽപ്പിച്ചു. സച്ചിക്ക് എവിടെയും മനസമാധാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു സദ്ഗുരുവിനെ തേടി അവർ പുരിയിലെത്തി. കുറച്ചു ദിവസം അവിടെ ചെലവഴിച്ച ശേഷം അവർ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് ഗൗരനിത്തായിയുടെ തീവ്ര ഭക്തനും, ആരാണ് ഗൗരനിത്തായി? ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു അല്ലെ. അവരുടെ തീവ്ര ഭക്തനും അനന്ത ആചാര്യന്റെ ശിഷ്യനുമായ ഹരിദാസ് പണ്ഡിതനെ കാണാനുള്ള ഭാഗ്യം സച്ചിക്ക് ലഭിച്ചു. സച്ചി ഹരിദാസിന്റെ കാൽക്കൽ വീണ് പ്രണാമം അർപ്പിച്ചു. കണ്ണീരോടെ അഭയത്തിനായി പ്രാർത്ഥിച്ചു. ഹരിദാസ സച്ചിയുടെ ദൃഢവിശ്വാസം പരീക്ഷിച്ചു. ഒരു രാജകുമാരിക്ക് ലൗകിക സ്വത്തുകളെല്ലാം വിട്ടുകൊടുക്കാത്ത വൃന്ദാവനത്തിൽ ഭജനം അഭ്യസിക്കാൻ കഴിയാത്തതിനാൽ നിങ്ങൾ തിരിച്ചു നിങ്ങളുടെ വീട്ടിൽ പോയി ഭജനം നടത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഹരിദാസിയുടെ പരാമർശത്തിന് പ്രാധാന്യം നൽകി സച്ചിക്ക് മനസ്സിലായെങ്കിലും പരാമർശത്തിന്റെ പ്രാധാന്യം സച്ചിക്ക് മനസ്സിലായെങ്കിലും ആ വാക്കുകൾ ഗൗനിച്ചില്ല. പകരം തന്റെ ഭജനയെ വളരെ ത്യാഗാത്മകമായി തുടർന്നു. ക്രമേണ അവർ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉപേക്ഷിക്കുകയും ആഭരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഒരു ദിവസം ഹരിദാസ് സച്ചിയോട് പറഞ്ഞു, നിങ്ങളുടെ അഹങ്കാരം, അന്തസ്, ഭയം എന്നിവ ഉപേക്ഷിച്ച് വ്രജം എന്ന് പറയുന്നത് എന്താണ്? വൃന്ദാവനത്തിൽ ഭിക്ഷാടന പാത്രവുമായി. അപ്പോൾ സന്യാസിമാരും അങ്ങനെയുള്ളവരൊക്കെ സാധുക്കളൊക്കെ ഭിക്ഷ എടുക്കുന്നതിനെ മധുക്കരി എന്ന് പറയും. മധുക്കരി ചെയ്യുക എന്ന് പറയും. അപ്പോൾ മധുക്കരി പുറത്തു പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ ഭഗവത് കൃപ നിങ്ങളുടെ മേൽ പെയ്യുകയുള്ളൂ. ഹരിദാസിന്റെ ഉപദേശം കേട്ട് സച്ചി വളരെ സന്തോഷിച്ചു. അതിനുശേഷം ഒരു ജീർണിച്ച വസ്ത്രം മാത്രം ധരിച്ച് പതിവായി അവർ മധുക്കരിക്ക് പോയി. വൈരാഗിയായി വേഷം ധരിച്ചിട്ടും അവർ വ്രജത്തിൽ വീടുകൾ തോറും ചെന്നപ്പോൾ അവരുടെ സുന്ദരമായ രൂപം ആളുകളെ അവർ ഒരു സാധാരണ സ്ത്രീയിൽ നിന്ന് വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചു. സച്ചി ക്രമേണ വളരെ മെലിഞ്ഞ് നേർത്തതായിത്തീർന്നു. എന്നിരുന്നാലും അവർ തന്റെ ദിനചര്യ തുടർന്നു. യമുനയിൽ കുളിക്കുക, ക്ഷേത്രമുറ്റം വൃത്തിയാക്കുക, പരിക്രമം ചെയ്യുക, ആരതി, ഭക്തി പ്രഭാഷണങ്ങൾ എന്നിവയിൽ പങ്കെടുക്കുക. ആരാണ്? ഒരു രാജകുമാരിയാണ് ഇങ്ങനെ ഒരു സാധാരണ, എല്ലാറ്റിനും വിരക്തി വന്നിട്ടല്ലേ, ഒരു സാധാരണ രീതിയിൽ ഒരു സാധുവിനെ പോലെ ജീവിക്കുന്നത്. സച്ചി തന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നത് കണ്ട് ഹരിദാസ് അവരോട് അനുകമ്പ കാണിച്ചു. ഒരു ദിവസം അദ്ദേഹം സച്ചിയെ തന്റെ മുൻപിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊരു രാജകുമാരിയാണെങ്കിലും കൃഷ്ണനോടുള്ള നിങ്ങളുടെ വ്യക്തിപരമായ ത്യാഗവും ഭക്തിയും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഇപ്പോൾ തന്നെ മന്ത്രദീക്ഷ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. അങ്ങനെ ചൈത്രമാസത്തിലെ ഗൗരവപക്ഷത്തിൽ 13-ാം ദിവസം ഹരിദാസ് പണ്ഡിതനിൽ നിന്നും സച്ചി ദേവിക്ക് രാധാകൃഷ്ണ മന്ത്രദീക്ഷ ലഭിച്ചു. അതിനുശേഷം
ഗുരുവിന്റെയും ഗോവിന്ദന്റെയും സേവനത്തിനായി അവർ സ്വയം സമർപ്പിച്ചു. എല്ലാ ദിവസവും ഹരിദാസ് നൽകിയ ഗോസ്വാമി ശാസ്ത്രത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുകയും ശ്രദ്ധയോടെ ശ്രവിക്കുകയും ചെയ്തു. ചുരുങ്ങിയ സമയത്തിനുള്ള എല്ലാവരുടെയും സന്തോഷത്തിനായി സച്ചിദേവി ഗോസ്വാമി സിദ്ധാന്തത്തിൽ പൂർണ്ണ നിപുണത നേടി. അക്കാലത്ത് ഹരിദാസിന്റെ തീവ്ര ഭക്ത ദിവസം 3 ലക്ഷം ഹരിനാമം ജപിക്കുമായിരുന്ന ലക്ഷ്മിപ്രിയ വൃന്ദാവനത്തിലെത്തി. ഹരിദാസിന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മിപ്രിയയും സച്ചിദേവിയും പതിവായി രാധാകുണ്ടിൽ ഭജനം അഭ്യസിക്കാൻ തുടങ്ങി. അവർ ദിവസവും ഒരുമിച്ച് ഗോവർദ്ധന പരിക്രമം നടത്തി. ഭജനയിലെ സച്ചിയുടെ വിശുദ്ധിയും സമ്പൂർണ്ണ ഭക്തിയെയും കുറിച്ച് ഹരിദാസിന് ബോധ്യപ്പെട്ടപ്പോൾ ഒരു ദിവസം അവരെ വിളിച്ച് പുരീധാമിലേക്ക് പോകാനും അവിടെ ഭജന നിർവഹിക്കാനും പുരിയിലെ മാന്യരായ നിവാസികൾക്കിടയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കാനും നിർദ്ദേശിച്ചു. രാധാകുണ്ട് എന്താണ്? വൃന്ദാവനത്തിലെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ഭഗവാൻ പറയുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് വൃന്ദാവനം അല്ലെ. വൃന്ദാവനത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടത് ഗോവർദ്ധനം, ഗോവർദ്ധനത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ട്. അപ്പൊ രാധാകുണ്ട് എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീമതി രാധാറാണി തന്നെയാണ് അല്ലെ. അവിടെ ഇരുന്നിട്ടാണ് ഇവരെ ഭജനം നടത്തിയിരുന്നത്. അവർ പുരിയിൽ എത്തുമ്പോഴേക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചാരികൾ ഭൂരിഭാഗവും ഇവിടെ നിന്നും ലീലകൾ തീർന്ന് അപ്രത്യക്ഷരായിരുന്നു. പുരിയിൽ സച്ചിദേവി സാർവഭൗമ പണ്ഡിതന്റെ തകർന്ന വീട്ടിൽ താമസിക്കുകയും ഭജനം നടത്തുകയും ചെയ്തു. സാർവഭൗമരുടെ കാലത്ത് ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളിൽ ദാമോദര സാലഗ്രാമം മാത്രമേ അവിടെ അവശേഷിച്ചിരുന്നുള്ളൂ. പുരിയിലെ മാന്യരായ നിവാസികളുടെ സാന്നിധ്യത്തിൽ ശ്രീമദ് ഭാഗവത്തിൽ നിന്ന് എല്ലാ ദിവസവും സച്ചിദേവി പാരായണം ചെയ്യും. താമസിയാതെ ശ്രീമദ് ഭാഗവത്തിന്റെ നിപുണയായ വ്യാഖ്യാതാവായി അവർ അറിയപ്പെട്ടു. ഒരു ദിവസം പുരിയിലെ മഹാരാജാവായ മുകുന്ദദേവൻ സച്ചിദേവിയുടെ ശ്രീമദ് ഭാഗവത പാരായണം കേൾക്കാനെത്തി. അവരുടെ വിവരണത്തിൽ അദ്ദേഹത്തിന് വളരെയധികം മതിപ്പ് തോന്നി. ഒപ്പം അഭിനന്ദനത്തിന്റെ അടയാളമായി അവർക്ക് എന്തെങ്കിലും ഉപഹാരം നൽകാൻ ആഗ്രഹിച്ചു. അന്ന് രാത്രി ഭഗവാൻ ജഗന്നാഥൻ മഹാരാജാവിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും ശ്വേതഗംഗയോട് ചേർന്നുള്ള ഒരു സ്ഥലം ഭൂമി സച്ചിദേവിക്ക് സമ്മാനമായി നൽകാനും കൽപ്പിച്ചു. അതനുസരിച്ച് മുകുന്ദദേവൻ പിറ്റേന്ന് രാവിലെ സച്ചിദേവിയെ കണ്ടുമുട്ടി തന്റെ സ്വപ്നം വിശദീകരിച്ചു. ശ്വേതഗംഗയ്ക്കടുത്തുള്ള സ്ഥലം ഭൂമി എളിയ സമ്മാനമായി സ്വീകരിക്കാൻ സച്ചിയോട് അഭ്യർത്ഥിച്ചു. ആദ്യം സച്ചിദേവി നിരസിച്ചു. പിന്നീട് ഭഗവാൻ ജഗന്നാഥന്റെ കൽപ്പനയും മഹാരാജാവിന്റെ ശുഭദിനത്തിൽ ഗംഗയിൽ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളും കണക്കെടുത്ത് ഒടുവിൽ സച്ചിദേവി ആ ഭൂമി സ്വീകരിച്ചു. ആകസ്മികമായി ജന്മം കൊണ്ട് സച്ചിദേവി രാജകുമാരിയാണെന്ന വസ്തുത പൊതുവെ പുരിയിലെ ആളുകൾക്ക് അറിയാമായിരുന്നു. ഒരിക്കൽ വരുണിയുടെ ശുഭദിനത്തിൽ ഗംഗയിൽ കുളിക്കാനുള്ള ആഗ്രഹം സച്ചിദേവി പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും ശ്രീക്ഷേത്രയിൽ താമസിക്കണമെന്ന് തന്റെ ഗുരുവിന്റെ ഉത്തരവായതിനാൽ അവർ ഈ ആശയം ഉപേക്ഷിച്ചു അല്ലെ. ശ്രീക്ഷേത്ര എന്ന് പറയുന്നത് എന്താണ്? ജഗന്നാഥപുരി. അന്ന് രാത്രി ഭഗവാൻ ജഗന്നാഥൻ അവരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, സച്ചി വിഷമിക്കേണ്ട, വരുണി ദിവസം നിങ്ങൾ ശ്വേതഗംഗയിൽ സ്നാനം ചെയ്യുക. നിങ്ങളുടെ സ്നാനസ്ഥലത്ത് നിങ്ങളെ കാണാൻ ഗംഗ ഒഴുകിയെത്തും. ശുഭദിനം വന്നപ്പോൾ സച്ചിദേവി അർദ്ധരാത്രിയിൽ ശ്വേതഗംഗയിൽ സ്നാനം ചെയ്യാൻ ഒറ്റയ്ക്ക് പുറപ്പെട്ടു. അവർ വെള്ളത്തിൽ തൊട്ടയുടനെ ഗംഗയുടേതിന് സമാനമായ വലിയ തിരമാലകളാൽ സ്വയം അകന്നു പോകുന്നതായി സച്ചിക്ക് തോന്നി. അവസാനം സച്ചിദേവി ഭഗവാൻ ജഗന്നാഥന്റെ ക്ഷേത്ര പരിസരത്തുള്ള ഗൂഢമായ കുളിക്കടവിൽ സ്വയം കണ്ടെത്തുകയായി. പുരിയിലെ ആയിരക്കണക്കിന് ആളുകൾ സന്തോഷത്തോടെ കുളിക്കുന്നതും സ്തുതിഗീതങ്ങൾ ചൊല്ലുന്നതും സച്ചിദേവി സ്വയം കണ്ടു. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേട്ട് ക്ഷേത്രത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണർന്നു. സംഭവത്തെക്കുറിച്ച് മഹാരാജാവിനെ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം ക്ഷേത്രവാതിൽ തുറക്കുകയും ചെയ്തു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ അറിയപ്പെടുന്ന വ്യാഖ്യാതാവായ സച്ചിദേവി ക്ഷേത്രത്തിനുള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് അവർ കണ്ടു. ഭഗവാൻ ജഗന്നാഥന്റെ ആഭരണങ്ങൾ മോഷ്ടിക്കാനാണ് അവൾ ഉദ്ദേശിച്ചതെന്ന് ക്ഷേത്രത്തിലെ ചില സേവക പാണ്ഡകൾ സംശയിച്ചു. മറ്റു ചിലർ സച്ചിദേവി കള്ളനാണെന്ന ആശയം അവിശ്വസനീയമായി തോന്നി. ഒടുക്കം സച്ചിദേവിയെ കൂട്ടിക്കൊണ്ടുപോയി ജയിലിലടച്ചു. ബാഹ്യ സാഹചര്യങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് സച്ചിദേവി കൃഷ്ണനാമം സന്തോഷത്തോടെ ജപിച്ചു. അന്ന് രാത്രി വളരെ വൈകി മഹാരാജ മുകുന്ദദേവന് ഭഗവാൻ ജഗന്നാഥൻ സ്വപ്നത്തിൽ വന്നു. ഈ സമയം ഭഗവാൻ ദേഷ്യത്തോടെ അദ്ദേഹത്തോട് കൽപ്പിച്ചു, സച്ചിയുടെ ആഗ്രഹം പോലെ ഗംഗയിൽ കുളിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് ഗംഗയെ എന്റെ കാൽക്കീഴിൽ കൊണ്ടുവന്നത്. പോയി സച്ചിയെ ഉടൻ തന്നെ വിട്ടയക്കുക. കൂടാതെ നിങ്ങളും നിങ്ങളുടെ പൂജാരികളും പാണ്ഡകളും ഈ അപരാധത്തിന് അവരുടെ കാൽക്കൽ പ്രാർത്ഥിക്കുകയും അവരിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിക്കുകയും ചെയ്യുക. പിറ്റേന്ന് അതിരാവിലെ മഹാരാജാവ് കുളിച്ച് സച്ചിദേവിയുടെ അടുത്തുപോയി അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച ശേഷം അദ്ദേഹം കരുണയ്ക്കായി യാചിച്ച് അവരുടെ കാൽക്കൽ പ്രണമിച്ചു. തന്റെ സ്വപ്നം വിശദീകരിച്ച് അവരുടെ കാൽക്കൽ അഭയം തേടി. ഭഗവാന്റെ ആഗ്രഹത്തിന് അനുസൃതമായി അടുത്ത ശുഭദിനത്തിൽ സച്ചിദേവി മുകുന്ദനെയും നിരവധി പൂജാരികളെയും രാധാകൃഷ്ണ മന്ത്രദീക്ഷയും നൽകി. അന്നു മുതൽ സച്ചിദേവി ഗംഗാമാതാ ഗോസ്വാമിനി എന്നറിയപ്പെട്ടു. തന്റെ ഗുരുവിന് ഒരു സ്നേഹ സമ്മാനമായി
മഹാരാജ മുകുന്ദദേവൻ ഗംഗാമാതയ്ക്ക് കുറച്ച് ഭൂമി ദാനം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ഭൗതിക സമ്മാനം സ്വീകരിക്കാൻ ആദ്യം അവർ വിസമ്മതിച്ചു. എന്നാൽ മുകുന്ദദേവന്റെ നിരന്തരമായ അഭ്യർത്ഥനകൾക്ക് ശേഷം ഗംഗാമാത കാരുണ്യത്തോടെ സമ്മതിച്ചു. ചില പ്രത്യേക ഉപഹാരങ്ങൾ മാത്രം അവർ നൽകാൻ മഹാരാജാവിനെ അനുവദിച്ചു. മറ്റൊന്നുമല്ല, വൈഷ്ണവരുടെ സംതൃപ്തിക്കായി ഭഗവാൻ ജഗന്നാഥന്റെ മഹാപ്രസാദം നിറച്ച 2 പാത്രങ്ങൾ, ഒരു പാത്രം പച്ചക്കറി, ഭഗവാൻ ആദ്യം സമർപ്പിച്ച ഒരു തുണ്ട് ദിവ്യവസ്ത്രം, 160 പൈസ. ഈ സാധനങ്ങൾ ദിവസവും ഉച്ചകഴിഞ്ഞ് ഗംഗാമാതയുടെ മഠത്തിലേക്ക് അയക്കണമെന്ന് നിശ്ചയിച്ചു. ഈ ആചാരം ഇന്നും തുടർന്നു വരുന്നു. അപ്പോ ഗംഗാമാത ഗോസ്വാമി കി ജയ്. അപ്പോൾ അങ്ങനെയുള്ള ആചാര്യന്മാരുടെയും ഗോസ്വാമിനിമാരുടെയൊക്കെ കാരുണ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री प्रभुपाद की जय, गुरु महाराज की जय, प्रमाण दी। हरि हरि बोल।